ഈ എഡിഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് ഡയറി ഫാം ഇൻസ്ട്രക്ടർ തസ്തികയിലേക്ക് അപേക്ഷിച്ചിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള അവർ തയ്യാറെടുപ്പ് നടത്തേണ്ട ഡയറി സയൻസ് എന്ന മേഖലയുമായി ബന്ധപ്പെട്ട് ചില ജനറൽ ആയിട്ടുള്ള ചില ഇൻഫർമേഷൻസ് ആണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതിൽ ഒന്നാമതായിട്ട് ലൈഫ് സ്റ്റോക്ക് സെൻസസ്, അതുപോലെ തന്നെ കേരളത്തിലെ ഡയറി സെക്ടർ ക്ഷീരമേഖല അതിനെക്കുറിച്ച്, അതുപോലെ തന്നെ ഓപ്പറേഷൻ ഫ്ലഡ്, ഈ കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. ഏവർക്കും ഒന്നുകൂടെ സ്വാഗതം. നമുക്ക് ഓരോന്നായിട്ട് ഇത് പരിശോധിക്കാം. ഈ പരീക്ഷയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ജനറൽ ആയിട്ടുള്ള മേഖലയിൽ നിന്നുള്ള ഡയറി സയൻസുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങളാണ് ഇവിടെ പരിശോധിക്കുന്നത്. മുൻപ് ചോദിച്ച ചോദ്യങ്ങളും ഏതെല്ലാം മേഖല, അത് ഏതെല്ലാം മേഖലയിൽ നിന്നാണ് അത് വന്നിട്ടുള്ളത് എന്നുമാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ചോദ്യം, ഈ കാണുന്ന ചോദ്യം എന്ന് പറയുന്നത് 2020 പരീക്ഷ എക്സാമിനേഷൻ ചോദിച്ച ഒരു ചോദ്യം. അതില് ചോദ്യം ഇതാണ്: ദ ടോട്ടൽ കാറ്റിൽ പോപ്പുലേഷൻ ഇൻ ഇന്ത്യ അക്കോർഡിംഗ് ടു 19th ലൈഫ് സ്റ്റോക്ക് സെൻസസ് ഈസ്. 19th ലൈഫ് സ്റ്റോക്ക് സെൻസസ് പ്രകാരം ഇന്ത്യയുടെ കാറ്റിൽ പോപ്പുലേഷൻ എത്ര എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഇതൊരു ജനറൽ ആയിട്ടുള്ള ഇൻഫർമേഷൻ്റെ ഭാഗത്തു നിന്നുള്ള ചോദ്യം. പൊതുവായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, ഡയറി മേഖലയെ പറ്റി പൊതുവായിട്ട് അറിഞ്ഞിരിക്കേണ്ട പല കാര്യങ്ങളിൽ ഒന്നാണ് ഈ പറയുന്ന ആ ഭാഗത്തു നിന്നാണ് ചോദ്യം ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ലൈഫ് സ്റ്റോക്ക് സെൻസസിനെ കുറിച്ച് വ്യക്തമായ ധാരണ നമുക്കുണ്ടായിരിക്കും. ലൈഫ് സ്റ്റോക്ക് സെൻസസ്. അപ്പോൾ ഇതിൽ ഈ ചോദ്യം 2012 നടന്ന ലൈഫ് സ്റ്റോക്ക് സെൻസസുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ എന്താണ് ലൈഫ് സ്റ്റോക്ക് സെൻസസിന്റെ ഒരു ചരിത്രം? 1919 ഇന്ത്യയിൽ ആദ്യമായി ലൈഫ് സ്റ്റോക്ക് സെൻസസ് ആരംഭിക്കുന്നത്. അതിനുശേഷം പീരിയോഡിക്കലായിട്ട് ഈ സെൻസസ് ഇങ്ങനെ നടന്നു വരികയായിരുന്നു. കഴിഞ്ഞ 2 സെൻസസുകൾ പരിശോധിച്ചാൽ 2012 2019 യഥാക്രമം 19ാമതും 20ാമതുമായിട്ടുള്ള ലൈഫ് സ്റ്റോക്ക് സെൻസസ് ആണ് നടന്നത്. എന്താ ലൈഫ് സ്റ്റോക്ക് ലൈഫ് സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്? ലൈഫ് സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ വളർത്തുന്ന മൃഗങ്ങളായ കാറ്റിൽ, അതായത് കന്നുകാലികൾ, ബഫല്ലോ അതായത് എരുമ, അതുപോലെ തന്നെ ഗോട്ട്, ആട്, ഷീപ്പ്, അതുപോലെ തന്നെ പിന്നെ പിഗ്, അതുപോലെ എലഫന്റ് ആയിരുന്നാലും ഡോഗ്സ് ആയിരുന്നാലും പൗൾട്രി ആയിരുന്നാലും, ഇങ്ങനെ നമ്മൾ വളർത്തുന്ന ഇത്തരം ആനിമൽസിന്റെ എല്ലാം സെൻസസ് ഇതുപോലെ നടത്തി വരുന്നു. അപ്പൊ അതിൽ ഏറ്റവും റീസെന്റ് ആയിട്ടുള്ള സെൻസസ്, ഈ ചോദ്യം ചോദിക്കുന്ന സമയത്ത് 19th ലൈഫ് സ്റ്റോക്ക് സെൻസസ്, അതിന്റെ അടിസ്ഥാനത്തിലാണ് ചോദ്യം വന്നിരിക്കുന്നത്. ഇതിനുശേഷം 2019 തന്നെ ലൈഫ് സ്റ്റോക്ക് സെൻസസ് 20ാമത് ലൈഫ് സ്റ്റോക്ക് സെൻസസ് വന്നു. അപ്പൊ ഇനി അടുത്ത പരീക്ഷയിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സാധ്യത എന്ന് പറയുന്നത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ലൈഫ് സ്റ്റോക്ക് സെൻസസിനെ കുറിച്ച് ആയിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം. ഈ 20ാമത് ലൈഫ് സ്റ്റോക്ക് സെൻസസ് 2019 പുറത്തു വന്ന ഈ ലൈഫ് സ്റ്റോക്ക് സെൻസസിൽ എന്തൊക്കെ വിവരങ്ങളാണ് നമ്മൾ മുഖ്യമായിട്ടും അറിഞ്ഞിരിക്കേണ്ടത്? ലൈഫ് സ്റ്റോക്കിന്റെ മൊത്തം കാര്യങ്ങൾ നമുക്ക് അറിയണമെന്നില്ല. കാരണം ഡയറി സയൻസ് എന്ന് പറയുന്നത് ലിങ്ക് ചെയ്തിരിക്കുന്നത് ശരിക്കും ഡയറി ആനിമൽസുമായി ബന്ധപ്പെട്ടതാണ്. അതായത് കാറ്റിൽ, ബഫല്ലോ, ഇവയുമായി ബന്ധപ്പെട്ടാണ് കൂടുതലും നമ്മൾ കാര്യങ്ങൾ, ഈ സെൻസസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ദി ടോട്ടൽ കാറ്റിൽ പോപ്പുലേഷൻ ഇൻ ഇന്ത്യ, അത് 2019 20th ലൈഫ് സ്റ്റോക്ക് സെൻസസ് പ്രകാരം എത്രയായിരുന്നു?
192.49 മില്യൺ ആയിരുന്നു. അത്രയും ആനിമൽസ് ആണ് 2019 20th ലൈഫ് സ്റ്റോക്ക് സെൻസസ് പ്രകാരം ഉള്ളത്. ഈ ലൈഫ് സ്റ്റോക്ക് സെൻസസ് മിനിസ്ട്രി ഓഫ് അഗ്രികൾച്ചറിലെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് അനിമൽ ഹസ്ബൻഡറി, ഡയറി, അതുപോലെ തന്നെ ഫിഷറീസ്, ഇവരെല്ലാം ഉൾപ്പെടുന്ന ആ ഗ്രൂപ്പാണ് അതിലെ ഒരു അതോറിറ്റി ഉണ്ടാക്കിയിട്ട് അവരാണ് ഈ ലൈഫ് സ്റ്റോക്ക് സെൻസസ് നടത്തുന്നത്. അപ്പോൾ കഴിഞ്ഞ ഞാൻ പറഞ്ഞല്ലോ 2012 സെൻസസ് പ്രകാരം 190.90 മില്യൺ ആയിരുന്നു ലൈഫ് സ്റ്റോക്ക് സെൻസസിലെ കാറ്റിൽ പോപ്പുലേഷൻ എന്ന് പറയുന്നത്. അപ്പൊ അതിൽ നിന്നൊരു നേരിയ വർധനവ് 0.8% വർധനവ് ഇത്തവണ ഉണ്ടായിട്ടുണ്ട്. കൃത്യമായും നമ്മൾ ഇത്തരം ഡേറ്റകൾ പരിശോധിക്കുമ്പോൾ വ്യക്തമായി ലൈഫ് സ്റ്റോക്ക് സെൻസസ് അവൈലബിൾ ആണ്. അത് ഉപയോഗിച്ച് അതിനനുസരിച്ചുള്ള ഡേറ്റ വേണം കൃത്യമായിട്ട് പഠിച്ചിരിക്കാൻ. മനസ്സിലായി? അപ്പോൾ 190.9 മില്യൺ എന്നുള്ളത് ഇപ്പൊ 192.49 മില്യൺ ആയി റീസെന്റ് ആയിട്ടുള്ള 20th ലൈഫ് സ്റ്റോക്ക് സെൻസസിൽ വന്നിരിക്കുകയാണ്. ഈ ഡേറ്റ തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അത് കഴിഞ്ഞാൽ ഈ കാറ്റിൽ പോപ്പുലേഷൻ തന്നെ, കന്നുകാലികളുടെ പോപ്പുലേഷൻ തന്നെ ഏറ്റവും കൂടുതൽ കാണുന്നത് ഏത് സ്റ്റേറ്റിലാണ്? സോ ദാറ്റ് ഈസ് ഇൻ വെസ്റ്റ് ബംഗാൾ. പശ്ചിമ ബംഗാളിലാണ് 19 മില്യൺ കാറ്റിൽ പോപ്പുലേഷനുമായിട്ട് നമ്പർ 1 അതിൽ വെസ്റ്റ് ബംഗാളിലാണ്. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ സ്ലൈറ്റ്ലി വർഷം മാറുന്നതിനനുസരിച്ച് പുതിയ സെൻസസ് വരുമ്പോഴത്തേക്ക് ഇതിന് ചില മാറ്റങ്ങൾ ഉണ്ടാവും. മനസ്സിലായില്ലേ? അപ്പോൾ റീസെന്റ് സെൻസസ് പ്രകാരം വെസ്റ്റ് ബംഗാളിലാണ് കാറ്റിൽ പോപ്പുലേഷൻ ഏറ്റവും കൂടുതലുള്ള സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഇന്ത്യയിൽ. അതുപോലെ തന്നെ അതറിയുമ്പോൾ നമ്മുടെ നാട്ടിലെ, നമ്മുടെ കേരളത്തിലെ ലൈഫ് സ്റ്റോക്ക് സെൻസസിന്റെ അടിസ്ഥാനത്തിലുള്ള വിലയിരുത്തൽ നാം മനസ്സിലാക്കും. അപ്പോൾ അതില് കേരളത്തിന്റെ കാറ്റിൽ പോപ്പുലേഷൻ എന്ന് പറയുന്നത് 13.42 ലാക്സ് നമ്പേഴ്സ് ആണ് കേരളത്തിലെ കന്നുകാലികളുടെ എണ്ണം 2019 20th ഈ സെൻസസ് പ്രകാരം. ഇനി ഇന്ത്യയിലെ ബഫലോ മിൽക്ക് എന്ന് പറയുന്നത് ധാരാളമായിട്ട്, പ്രത്യേകിച്ചും വടക്കേ ഇന്ത്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ധാരാളമായിട്ട് ബഫലോ മിൽക്കാണ് അവൈലബിൾ ആയിട്ട്. അപ്പോൾ അവിടെ മൊത്തത്തില് ഈ ബഫലോ പോപ്പുലേഷൻ എന്ന് പറയുന്നത് 109.85 മില്യൺ ആണ് ബഫലോ പോപ്പുലേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ പാല് സംഭാവന ചെയ്യുന്ന അനിമൽസിന്റെ കാര്യത്തിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒന്നാണ് ഈ പശുവിനെ പോലെ തന്നെ നമ്മുടെ ബഫലോയും. അതുകൊണ്ട് തന്നെ ഇതിന്റെ 2 പോപ്പുലേഷനും തീർച്ചയായിട്ടും നമ്മൾ അതിന്റെ ഡേറ്റ എന്താണെന്ന്, നമ്പർ എന്താണെന്ന് തീർച്ചയായിട്ടും പഠിച്ചുകൊണ്ട് വേണം പരീക്ഷയ്ക്ക് പോകാനായിട്ടുള്ളത്. ഇനി ഈ പറയുന്ന ബഫലോ പോപ്പുലേഷൻ തന്നെ ലാസ്റ്റിൽ നടന്നത് 2019 മുമ്പ് നടന്നത് 2012 സെൻസസ് ആയിരുന്നു. അതിൽ നിന്നും അന്നത്തെ എണ്ണം എന്ന് പറയുന്നത് 108.7 മില്യൺ അല്ലെങ്കിൽ ദശലക്ഷം എണ്ണമായിരുന്നു. അതിൽ നിന്നും 1% കൂടി ആണ് ഇപ്പോഴത്തെ സാഹചര്യത്തിലെ ബഫലോയുടെ പോപ്പുലേഷൻ കൂടുതലാണോ കുറവാണോ കഴിഞ്ഞ സെൻസസ് അപേക്ഷിച്ച് കൂടുതലാണ് ഉണ്ടായിട്ടുള്ളത്. ഇനി ഏറ്റവും കൂടുതൽ ബഫലോ പോപ്പുലേഷൻ അതായത് എരുമയുടെ പോപ്പുലേഷൻ ഏറ്റവും കൂടുതലുള്ളത് ഉത്തർപ്രദേശിലാണ്. അതും നമ്മൾ അറിഞ്ഞു. ഇനി കേരളത്തിലെ ബഫലോ പോപ്പുലേഷൻ എന്ന് പറയുന്നത് 1.01 ലാക്സ്. ഇത്രയും ലക്ഷങ്ങളാണ് നമ്മുടെ നാട്ടിലെ എരുമകളുടെ എണ്ണം എന്ന് പറയുന്നത്. അപ്പോൾ ലൈഫ് സ്റ്റോക്ക് സെൻസസിനെ കുറിച്ച് ഇത്രയും കാര്യങ്ങൾ നിർബന്ധമായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കണം. ലൈഫ് സ്റ്റോക്കിൽ നമുക്ക് കൂടുതലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഡിപ്പെൻഡ് ചെയ്യുന്നത് പ്രധാനമായിട്ടും നമ്മൾ കാറ്റിൽ ആൻഡ് ബഫല്ലോ ആണ്. അതുകൊണ്ട് അത് മുഖ്യമായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കുക. അടുത്ത രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് സ്റ്റാറ്റസ് ഓഫ് ഡയറി സെക്ടർ ഇൻ കേരള എന്നുള്ളത്. അപ്പോൾ നേരത്തെ പറഞ്ഞ കാറ്റലിന്റെ പോപ്പുലേഷനും ബഫലോ പോപ്പുലേഷനും എല്ലാം നമ്മുടെ ഈ ഡയറി സെക്ടറിന്റെ ഭാഗമായിട്ട് അവരിൽ നിന്നാണല്ലോ നമ്മൾ പാലുൽപാദനം നടത്തുന്നത്.
അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഭാഗം കൂടിയാണ് അത്, ആ ഡേറ്റായും നമ്മൾ അറിഞ്ഞിരിക്കുന്നത്. ഇനി പാൽ ഉൽപാദനത്തിൻ്റെ കാര്യത്തിൽ ഇന്ത്യയിൽ ഏകദേശം 14ാമത് സ്ഥാനമാണ് നമ്മുടെ കേരളത്തിൽ. മനസ്സിലായി, കുറച്ച് പിന്നിലാണ്, നമ്മൾ വളരെ മുന്നിലൊന്നുമല്ല. അപ്പോൾ 2020-21 ഡേറ്റ വെച്ച് നോക്കുമ്പോഴാണ് ഈ പൊസിഷൻ പറയുന്നത്. 2021 തന്നെ മിൽക്ക് പ്രൊഡക്ഷൻ, നമ്മുടെ മിൽക്ക് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് 25.34 ലക്ഷം മെട്രിക് ടൺ ആയിരുന്നു. 25.34 ലാക്സ് മെട്രിക് ടൺ ആയിരുന്നു നമ്മുടെ പാലുൽപാദനം. ഈ ഡേറ്റ എല്ലാം കൃത്യമായിട്ടും അറിഞ്ഞിരിക്കണം. അടുത്ത 2021-22 വരുമ്പോൾ അത് നമ്മൾ പരീക്ഷയ്ക്ക് മുമ്പ് അപ്ഡേറ്റ് ചെയ്തിരിക്കണം. അത് വരുന്ന മുറയ്ക്ക് നമുക്ക് അറിയണം. അതായിരിക്കും പോസിബിലിറ്റി കൂടുതലെന്ന് പറയുന്നത്. മനസ്സിലായോ? ഇപ്പോൾ അറിഞ്ഞ വിഷയങ്ങൾ പരമാവധി ഈ ജനറൽ ഇൻഫർമേഷൻ എല്ലാം അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഒരു ജോലിയാണ്. ഞാൻ ഈ നമ്മുടെ നാട്ടിലെ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഉള്ളത് ക്രോസ് ബ്രെഡ് അനിമൽസ്. ക്രോസ് ബ്രെഡ് അനിമൽസ് എന്ന് പറഞ്ഞാൽ സങ്കര ഇനം അനിമൽസ്, പശുക്കൾ സങ്കര ഇനങ്ങളാണ്. അപ്പോൾ സങ്കര ഇനങ്ങളിൽ തന്നെ പ്രധാനമായിട്ടും നമ്മൾ എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ സങ്കര ഇനം ഹോൾസ്റ്റീൻ ഫ്രീഷ്യൻ എന്ന് പറയുന്ന അതിൻ്റെ സങ്കര ഇനം. ഹോൾസ്റ്റീൻ ഫ്രീഷ്യൻ എന്ന് പറയുന്നത് ഹോളണ്ടിൽ നിന്നുള്ള അല്ലെങ്കിൽ നെതർലൻഡ്സിൽ നിന്നുള്ള ഒരു ഇനമാണ്. എക്സോട്ടിക് ആണ്, ഫോറിൻ, വിദേശിയാണ് HF എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വേറൊരു ഇനമാണ് ജേഴ്സി എന്ന് പറയുന്നത്. ഇത് ജേഴ്സി ഐലൻഡ്, UK-യിലെ ജേഴ്സി ഐലൻഡ് എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് ആണ് അതിൻ്റെ ഒറിജിൻ. അതിൽ നിന്ന് നമ്മൾ ക്രോസ് ബ്രെഡ് ആയിട്ടുള്ള നമ്മുടെ നാടൻ ഇനങ്ങളുമായി ക്രോസ് ബ്രീഡിംഗ് നടത്തിയതിനു ശേഷം ഉണ്ടാക്കിയിരിക്കുന്ന ക്രോസ് ബ്രെഡ് ജേഴ്സിയും നമ്മുടെ നാട്ടിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇവർ രണ്ടുമാണ് മുഖ്യമായിട്ടും നമ്മുടെ ക്രോസ് ബ്രെഡ് ഹോൾസ്റ്റീൻ ഫ്രീഷ്യൻ അല്ലെങ്കിൽ HF, ക്രോസ് ബ്രെഡ് ജേഴ്സി കൗ. ഇത് രണ്ടുമാണ് മുഖ്യമായിട്ടും നമ്മൾ കേരളത്തിൽ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. പിന്നെ അതിൽ നിന്ന് ചെറിയ വേരിയേഷനോട് കൂടി ക്രോസ് ബ്രെഡ്, പിന്നെ സ്വിസ് ബ്രൗൺ, അങ്ങനെയൊക്കെ ഉള്ളതും പിന്നെ ഉണ്ട്. അപ്പോൾ ഇവയെല്ലാം കൂടി ചേർന്ന് കഴിഞ്ഞാൽ മൊത്തത്തിൽ ഈ ക്രോസ് ബ്രെഡ് ഇനങ്ങൾ എന്ന് പറയുന്നത് ഒരു 90 എബോവ് ഉള്ള പോപ്പുലേഷനിൽ 93.54% എന്ന് പറയുന്നത് ഈ പറയുന്ന ക്രോസ് ബ്രെഡ് ഇനങ്ങളെന്ന് നമ്മൾ തിരിച്ചിരിക്കുന്നു. ക്രോസ് ബ്രെഡ് ആയിട്ടുള്ള ഇനങ്ങൾ. ഇനി ആവറേജ് ആയിട്ട് നമ്മുടെ ഒരു പശുവിന് ഒരു അനിമലിന് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ആവറേജ് മിൽക്ക് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് ഒരു ദിവസം കിട്ടുന്നത് 10.2 kg per day ആണെന്നാണ് കണക്ക് കൂട്ടിയിരിക്കുന്നത്. ഇത്തരം കണക്കുകൾ തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കണം. പല ചോദ്യങ്ങളും വളരെ ഇന്റീരിയർ ആയിട്ട് വളരെ ഡീപ്പായിട്ട് പോയി ചോദിക്കാറുണ്ട്. ചില ചോദ്യങ്ങൾ വളരെ സിമ്പിൾ ആയിരിക്കും, പെരിഫറിയിലേ നിൽക്കൂ, ചിലത് കാര്യമായിട്ട് ഉള്ളിലേക്ക് കടന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരു പശുവിൻ്റെ ശരാശരി ഉൽപ്പാദനം എന്ന് പറയുന്നത് എബൌട്ട് 10 ലിറ്റർ ആണ്, അല്ലെങ്കിൽ 10 kg ആണ്. 10.2 kg ആണ് അതിൻ്റെ പാലുൽപാദനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പശുക്കളുടെ, നമ്മൾ വളർത്തുന്ന മൃഗങ്ങളുടെ ആളോഹരി, അതിൽ നിന്ന് കിട്ടുന്ന ടോട്ടൽ പാലിൽ നിന്ന് കണക്ക് കൂട്ടുന്ന ഒന്നാണ് അതിലെ പെർ ക്യാപിറ്റ അവൈലബിലിറ്റി ഓഫ് മിൽക്ക് എന്ന് പറയുന്നത്. ഇപ്പോൾ 2020-21 പെർ ക്യാപിറ്റ അവൈലബിലിറ്റി ഓഫ് മിൽക്ക് എന്ന് പറയുന്നത് 198 gram per day. മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഇത്രയുമാണ് പെർ ക്യാപിറ്റ അവൈലബിലിറ്റി ഓഫ് മിൽക്ക്, അല്ലെങ്കിൽ ആളോഹരി, അല്ലെങ്കിൽ അനിമലിൻ്റെ ബേസിൽ ടോട്ടൽ പിന്നെ പ്രൊഡക്ഷനുമായി കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന പാലിൻ്റെ അളവാണ് 198 gram per day എന്ന് പറയുന്നത്. ഇത് ഏറ്റവും കൂടുതൽ ഉള്ള സംസ്ഥാനം എന്ന് പറയുന്നത്, ഈ പെർ ക്യാപിറ്റ അവൈലബിലിറ്റി ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം എന്ന് പറയുന്നത് പഞ്ചാബാണ് നിലവിൽ. അത് എത്രയാണെന്നും ആ കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് കൂടുതൽ ക്ലാസ്സുകളിലേക്ക് പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. നൗ വീണ്ടും നമ്മൾ പഴയൊരു ചോദ്യത്തിലേക്ക് വരികയാണ്. 2020 തന്നെ ചോദിച്ച മറ്റൊരു ജനറൽ ഇൻഫർമേഷൻ, നമ്മളെ പരീക്ഷയ്ക്ക് അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഓപ്പറേഷൻ ഫ്ലഡ് എന്ന് പറയുന്ന ഏരിയയിൽ നിന്നുമായി ബന്ധപ്പെട്ട് വന്ന ഒരു ചോദ്യമാണ്. ഓപ്പറേഷൻ ഫ്ലഡ്, ഇത് തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കണം. അതായത് നമ്മുടെ നാട്ടിൽ നടന്ന ക്ഷീര ഉൽപാദന രംഗത്ത് നടന്ന
വളരെ വിപ്ലവകരമായിട്ടുള്ള ഒരു മാറ്റമാണ് ക്ഷീരോത്പാദനത്തിന്റെ വർധനവ്, അഭൂതപൂർവമായിട്ടുള്ള വർധനവ് നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ 1998 മുതൽ വി ആർ ഇൻ ദ ഫോർ ഫ്രണ്ട് ഓഫ് ദി മിൽക്ക് പ്രൊഡക്ഷൻ. അതായത് ഇന്ത്യയാണ് നമ്പർ 1 എന്ന് പറയുന്നത്. ഇപ്പോഴും നമ്മൾ തന്നെയാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പാലുൽപാദനത്തിന് വേണ്ടിയിട്ട്, ഇത്ര മികച്ച രീതിയിൽ പാലുൽപാദനത്തിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ പിന്നിലായിരുന്നു, USA ഒക്കെ ആയിരുന്നു മുന്നിൽ. നമ്മൾ മുന്നിലേക്ക് വന്നത് നമ്മുടെ നാട്ടിൽ നടപ്പാക്കിയ ഒരു പ്രോഗ്രാം, ഒരു പദ്ധതി, അതായത് വെൽ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ഘട്ടം ഘട്ടമായിട്ട് 3 ഫേസുകളായിട്ട് നടപ്പാക്കിയ ഒരു പദ്ധതിയാണ്. അപ്പോൾ 1970 തുടങ്ങി 96 അവസാനിച്ച ഇത്രയും വർഷക്കാലം കൊണ്ട് നാം 3 ഫേസുകളായിട്ട് നടപ്പാക്കിയ ഓപ്പറേഷൻ ഫ്ലഡ് എന്ന് പറയുന്ന പ്രോഗ്രാമിന്റെ അടിസ്ഥാനത്തിലാണ് വൈറ്റ് റവല്യൂഷൻ അല്ലെങ്കിൽ ധവള വിപ്ലവം സാധ്യമായത്. അപ്പൊ അതിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്താണ് ഈ വൈറ്റ് റവല്യൂഷൻ? ചോദ്യം ഇതായിരുന്നു, എന്നാണ് ഇത് ലോഞ്ച് ചെയ്തതെന്നായിരുന്നു. എന്നാണ് ഈ പദ്ധതി ആരംഭിച്ചത്? ഓപ്പറേഷൻ ഫ്ലഡ് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്. ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് ലോഞ്ച് ചെയ്ത് എന്നാണെന്നാണ് ചോദ്യം. ഇതായിരുന്നു ആ ചോദ്യം. ഓപ്പറേഷൻ ഫ്ലഡ് 1 വാസ് ലോഞ്ച്ഡ് ഇൻ ദ ഇയർ 1970. ഇതായിരുന്നു ആൻസർ. അപ്പോൾ ഓപ്പറേഷൻ ഫ്ലഡിനെ കുറിച്ച് ഇനിയും ചോദിക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചില പോയിന്റ്സ് ഈ ഓപ്പറേഷൻ ഫ്ലഡുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കാനായിട്ടുണ്ട്. അത് കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് ക്ലാസ്സുകളിൽ കിട്ടുന്നതായിരിക്കും. ഇവിടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഓപ്പറേഷൻ ഫ്ലഡ് പ്രോഗ്രാം 1970 മുതൽ 1996 വരെ നമ്മുടെ ഭാരതത്തിൽ നടന്ന ഏറ്റവും വലിയൊരു റൂറൽ ഡെവലപ്മെന്റ് പ്രോഗ്രാം കൂടിയാണ്. ഇന്നുവരെ നടന്നിട്ടുള്ളതിൽ വെച്ച് ഇന്ത്യയിൽ നടന്ന ഏറ്റവും മികച്ച ഒരു വളരെ എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്, റൂറൽ ഡെവലപ്മെന്റ് പ്രോഗ്രാമാണ്. കാരണം റൂറൽ ഏരിയാസിലാണ് പശുക്കളെ വളർത്തുന്നവർ അല്ലെങ്കിൽ എരുമയെ വളർത്തുന്നവർ കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ആക്ച്വലി ദീസ് 3-step program, 3-phased program, which actually led to what? White revolution. അതാണ് വൈറ്റ് റവല്യൂഷൻ നാം കുറിച്ചതെന്ന് പറയുന്നത്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്ത 70-71 കാലഘട്ടത്തിലാണ് ചോദിച്ചിരുന്നത്. 70 അതാണ് സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. കൾമിനേറ്റ് ചെയ്തത് 1996 തീർന്നത്. അപ്പോൾ അതിന്റെ ഒബ്ജക്റ്റീവ്സ് എന്തായിരുന്നു? ഒബ്ജക്റ്റീവ്സ് എന്ന് പറയുന്നത് ഇൻക്രീസ് ഇൻ മിൽക്ക് പ്രൊഡക്ഷൻ. മിൽക്ക് പ്രൊഡക്ഷൻ കാര്യമായി വർദ്ധിപ്പിക്കുക. ടു ഇൻക്രീസ് മിൽക്ക് പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോ നമ്മൾ വളരെ നേരത്തെ പിന്നിലായിരുന്നു. നമ്മളെ മുന്നിലെ കൊണ്ടെത്തിക്കാൻ, പാലുൽപാദനത്തിന്റെ കാര്യത്തിൽ മുന്നിൽ കൊണ്ടെത്തിക്കാൻ സഹായിച്ചത് ഈ ഓപ്പറേഷൻ ഫ്ലഡ് പ്രോഗ്രാം ആയിരുന്നു. അതിന്റെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് ഇൻക്രീസ് ഇൻ മിൽക്ക് പ്രൊഡക്ഷൻ. രണ്ടാമത് ഞാൻ പറഞ്ഞു, റൂറൽ ഏരിയയിലാണ് ഈ പശുക്കളെ വളർത്തുന്നവരുടെ, കന്നുകാലികളെയൊക്കെ വളർത്തുന്നവരുടെ എണ്ണം റൂറൽ ഏരിയയിലുള്ളവരാണ്. അതിൽ തന്നെ സ്ത്രീകൾ നല്ലൊരു വിഭാഗം ആണ് ഈ പ്രവൃത്തിയിൽ, ഈ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നവര്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ റൂറൽ ഇൻകം, അതാണ് അത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ദ റൂറൽ ഇൻകം ദാറ്റ് വിൽ ബി ഇൻക്രീസ്ഡ്. റൂറൽ ഇൻകം കൂടും. അപ്പോൾ അവർക്ക് കൂടുതൽ പാൽപാലനം നടത്തണം, കൂടുതൽ ഇൻകം അവർക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റും. മനസ്സിലായി? അപ്പോൾ അതൊരു കാര്യം. അതുപോലെ തന്നെ എൻഷുർ റീസണബിൾ പ്രൈസ്, ദാറ്റ് ഈസ് ദ അനദർ ഇമ്പോർട്ടൻറ്റ് ഒബ്ജക്റ്റീവ്. റീസണബിൾ പ്രൈസ് ടു ഫാർമേഴ്സ് ഫോർ ദെയർ മിൽക്ക് ദേ ആർ പ്രൊഡ്യൂസിങ്. അവർ എത്രത്തോളം മിൽക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നു അതിനനുസരിച്ചുള്ള റീസണബിൾ ആയിട്ടുള്ള പ്രൈസ് കിട്ടുന്നു. അപ്പോൾ ഇത് എങ്ങനെ കിട്ടുന്നു എന്ന് നമ്മൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. കാരണം സ്വാതന്ത്ര്യ അനന്തര സമയത്ത് ഇന്ത്യയിൽ വളരെ ശക്തമായിട്ട് ഈ ഡയറി സെക്ടറിനെ നിയന്ത്രിച്ചിരുന്നതെന്ന് പറയുന്നത് മിഡിൽ മെൻ ആയിരുന്നു. ചില വലിയ പ്രൈവറ്റ് സ്വകാര്യ കമ്പനികളും മറ്റും ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് 1948-49 കാലഘട്ടത്തിൽ നമ്മുടെ കേരളത്തിൽ നിന്ന് അവിടെ എത്തിയ ഡോക്ടർ വർഗീസ് കുര്യൻ,
അദ്ദേഹമാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഓപ്പറേഷൻ ഫ്ലഡിനെ സ്പിയർ ഹെഡ് ചെയ്ത വൈറ്റ് റെവല്യൂഷന്റെ ഫാദർ ഓഫ് വൈറ്റ് റെവല്യൂഷൻ എന്ന് അറിയപ്പെടുന്നത് ഇനും. അപ്പോ അദ്ദേഹം ചെയ്ത കാര്യം എന്ന് പറയുന്നത് അവിടെ ആദ്യമായിട്ട് ഡയറി കോഓപ്പറേറ്റീവ് സൊസൈറ്റീസ് രൂപീകരിക്കുകയും അതിൽ തന്നെ ആനന്ദ് എന്ന് പറയുന്ന ഗുജറാത്തിലെ ആനന്ദ് പാറ്റേൺ കോഓപ്പറേറ്റീവ് സൊസൈറ്റീസ്, ഡയറി കോഓപ്പറേറ്റീവ് സൊസൈറ്റീസ് അല്ലെങ്കിൽ ആപ്കോസ് എന്ന് പറയും. അവിടെ തന്നെ ഇന്ന് ലോകത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ആനന്ദ് മിൽക്ക് യൂണിയൻ ലിമിറ്റഡ് ഉണ്ട്, അമുൽ, ഡയറി കോഓപ്പറേറ്റീവ് സെക്ടറിന്റെ ഉത്തമ ഉദാഹരണമാണ്. വിജയിച്ചതിന്റെ കോടിക്കണക്കിന് രൂപ ലാഭം ഉണ്ടാക്കുന്ന വലിയൊരു പ്രസ്ഥാനം അമുൽ. അപ്പൊ അതിൻ്റെയൊക്കെ തുടക്കം എന്ന് പറയുന്നത് ദാറ്റ് വാസ് ഇൻ ഗുജറാത്ത്. അപ്പൊ അവിടെ ആരംഭിച്ച ഈ ഡയറി കോഓപ്പറേറ്റീവ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? പരസ്പരം കർഷകരാൽ ഭരിക്കപ്പെടുന്ന ബോഡി ഉണ്ടാക്കുകയും അവര് തിരഞ്ഞെടുക്കപ്പെടുന്ന സൊസൈറ്റികൾ ഭരിക്കപ്പെടുകയും അവരുടെ നിയന്ത്രണത്തിൽ എല്ലാ കാര്യങ്ങളും നടത്തുകയും ചെയ്യുന്നതാണ് ഡയറി കോഓപ്പറേറ്റീവ് മേഖല എന്ന് പറയുന്നത്. ഇത് ശക്തമായതോടുകൂടി പാലിനുള്ള പ്രൈസ് കൃത്യമായിട്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ വഴി കിട്ടാനായിട്ട് തുടങ്ങും. അതുപോലെ തന്നെ മിഡിൽമെൻ അവര് ചൂഷണം ചെയ്തുകൊണ്ടിരുന്ന പാവപ്പെട്ട കർഷകരെ അവർക്ക് ഇതിൽ നിന്നൊരു മോചനം ഇതിലൂടെ അങ്ങനെ ആനന്ദ് പാറ്റേൺ കോഓപ്പറേറ്റീവ് സൊസൈറ്റീസ് ആണ് ഇപ്പോൾ നമ്മുടെ നാട്ടിലും ഏറ്റവും പ്രബലമായിട്ട് ഉള്ളത്. മനസ്സിലായി? അപ്പൊ ഇതെല്ലാം ഉൾപ്പെടുത്തി അതൊക്കെ ആ സെക്കൻഡ് ആൻഡ് തേർഡ് ഫേസിലാണ് ഈ കോഓപ്പറേറ്റീവ്സിന്റെ സ്ട്രെങ്തനിങ് ഒക്കെ വരുന്നത്. അങ്ങനെ അതിശക്തമായ ഒരു ക്ഷീര മേഖല, ഒരു ചെയിൻ ഉണ്ടാക്കിയെടുക്കാൻ ഈ ഫേസ് 3 കംപ്ലീറ്റ് ആയപ്പോൾ പറ്റി. 96 കൾമിനേറ്റ് ചെയ്ത് 98 ആയ സമയത്ത് 1998 we became the largest milk producing country in the world. So that is the importance of this Operation Flood program. കൂടുതൽ കാര്യങ്ങൾ ഇനിയും ഇതുമായി ബന്ധപ്പെട്ട് പഠിക്കാനും പറയാനുമായിട്ട് ഉണ്ട്. Now അടുത്ത ഒരു ഭാഗം കൂടി പറഞ്ഞിട്ട് നമുക്ക് ഈ ചെറിയ വീഡിയോ അവസാനിപ്പിക്കാം. ഇതില് 2020 തന്നെ ചോദിച്ച മറ്റൊരു ചോദ്യം, ഡയറി ഫാം ഇൻസ്ട്രക്ടറുടെ പരീക്ഷയ്ക്ക് ചോദിച്ച മറ്റൊരു ചോദ്യമാണ്, ദ നാഷണൽ മിൽക്ക് ഡേ ഈസ് സെലിബ്രേറ്റഡ് ഓൺ. അപ്പൊ ഇതും ഒരു ജനറൽ ഇൻഫർമേഷൻ ചോദ്യമാണ്. മനസ്സിലായില്ലേ? അപ്പൊ ക്ഷീരമേഖലയെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ പറയുന്ന കാര്യം. അപ്പോൾ ഇതായിരുന്നു ചോദ്യം, സെലിബ്രേറ്റഡ് ഓൺ. അപ്പൊ ജൂൺ 1, നവംബർ 26, ജൂൺ 5, മാർച്ച് 22. അപ്പൊ യഥാർത്ഥത്തിൽ ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് നവംബർ 26 ആണ്. എന്തുകൊണ്ട് ആണ് അത് വന്നത് എന്നുള്ളതിലേക്ക് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ഒരു പോയിന്റ് കൂടെ നിങ്ങൾ ഇവിടെ നിന്ന് അറിഞ്ഞിരിക്കുക. വേൾഡ് മിൽക്ക്, ഇത് നാഷണൽ മിൽക്ക് ഡേ ആണ് നവംബർ 26 എന്ന് പറയുന്നത്. ഇനി വേൾഡ് മിൽക്ക് ഡേ ഉണ്ട്, ലോക ക്ഷീരദിനം, ദാറ്റ് ഈസ് ജൂൺ 1 അതുകൂടി ഇതിന്റെ ഓപ്ഷനായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ മാറിപ്പോകരുത്. കൃത്യമായിട്ടും നാഷണൽ മിൽക്ക് ഡേ എന്ന് പറയുന്നത് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത് നവംബർ 26-നും വേൾഡ് മിൽക്ക് ഡേ എന്ന് പറയുന്നത് ലോകത്താകമാനം സെലിബ്രേറ്റ് ചെയ്യുന്നതും ജൂൺ 1-നാണെന്നും അറിഞ്ഞിരിക്കുക. സോ ദീസ് 2 days you should remember, these points should be there in your mind. Now എന്തുകൊണ്ടാണ് ഈ നവംബർ 26 വന്നത്? നമ്മുടെ ലോകപ്രശസ്തനായ ഡോക്ടർ വർഗീസ് കുര്യൻ, എന്തൊക്കെ വിശേഷണങ്ങളാണ് അദ്ദേഹത്തിനുള്ളത്? ഡോക്ടർ വർഗീസ് കുര്യൻ അറിയപ്പെടുന്നത് ദ ഫാദർ ഓഫ് വൈറ്റ് റെവല്യൂഷൻ ഇൻ ഇന്ത്യ. ഇന്ത്യയിലെ ഫാദർ ഓഫ് വൈറ്റ് റെവല്യൂഷൻ എന്നറിയപ്പെടുന്നത് ഡോക്ടർ വർഗീസ് കുര്യൻ. അപ്പൊ അദ്ദേഹത്തിന് കോഴിക്കോട് ബോൺ ഇൻ കോഴിക്കോട്, കേരളീയനായിരുന്നു. ഇവിടെ പ്രാഥമിക വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞിട്ട് മദ്രാസിൽ നിന്ന് ഫിസിക്സിലെ ബിരുദം, അതിനുശേഷം എഞ്ചിനീയറിംഗിൽ
മദ്രാസിൽ നിന്ന് തന്നെ ബിരുദം നേടിയ മെക്കാനിക്കൽ എഞ്ചിനീയറായിട്ട് ഉള്ള ഒരാളാണ് ക്ഷീരമേഖലയുടെ വൈറ്റ് റെവല്യൂഷന് നിദാനമായി മാറിയത് എന്നുള്ളത് നമ്മൾ അറിഞ്ഞു. അപ്പോൾ അദ്ദേഹത്തെ അറിയപ്പെടുന്നത് ഈ പറഞ്ഞ ഓപ്പറേഷൻ ഫ്ലഡിനൊക്കെ കാരണം ഇദ്ദേഹത്തിൻ്റെ വ്യൂസ്, ഇദ്ദേഹമാണ് ഇതിനെ സ്പിയർ ഹെഡ് ചെയ്തത് എന്ന് നമുക്ക് പറയാം. സോ ദ ഫാദർ ഓഫ് വൈറ്റ് റെവല്യൂഷൻ, മിൽക്ക് മാൻ ഓഫ് ഇന്ത്യ എന്ന് അദ്ദേഹം അറിയപ്പെടുന്നു, മിൽക്ക് മാൻ ഓഫ് ഇന്ത്യ. അതുപോലെ തന്നെ ആർക്കിടെക്ട് ഓഫ് ഓപ്പറേഷൻ ഫ്ലഡ്സ്, ആർക്കിടെക്ട് ഓഫ് ഓപ്പറേഷൻ ഫ്ലഡ്. ഈ 3 വിശേഷണങ്ങളും നിങ്ങൾ അറിഞ്ഞിരിക്കണം, ചോദിക്കാവുന്നതാണ്. ജനറൽ പരീക്ഷകൾക്ക് പോലും സാധാരണ ചോദിക്കുന്നതാണ്. ദ ഫാദർ ഓഫ് വൈറ്റ് റെവല്യൂഷൻ ഇൻ ഇന്ത്യ, മിൽക്ക് മാൻ ഓഫ് ഇന്ത്യ, ദി ആർക്കിടെക്ട് ഓഫ് ഓപ്പറേഷൻ ഫ്ലഡ് ഇൻ ഇന്ത്യ. ഇതെല്ലാം ഡോക്ടർ വർഗീസ് കുര്യൻ. അപ്പൊ നിരവധി അവാർഡുകൾ, പത്മശ്രീ, പത്മഭൂഷൺ, വിഭൂഷൺ, ഇങ്ങനെയുള്ള സകല അവാർഡുകളും, വേൾഡ് ഫുഡ് പ്രൈസ്, അങ്ങനെയുള്ള ഒത്തിരി അവാർഡുകളെല്ലാം കരസ്ഥമാക്കിയ ഇദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ക്ഷീര കർഷകർക്ക് വേണ്ടിയിട്ട് ജീവിച്ച് ഗുജറാത്തിൽ തന്നെ തൻ്റെ ജീവിതം അവസാനിപ്പിച്ച വ്യക്തിയാണ്. മനസ്സിലായി? അപ്പോൾ അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ ആണ് November 26. അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ ആണ് 1926. സോ നമ്മുടെ പിൻതലമുറക്കാർ അദ്ദേഹത്തിനെ ഈ ദിവസത്തെ ആണ് നമ്മുടെ നാഷണൽ മിൽക്ക് ഡേ എന്ന രീതിയിൽ ആഘോഷിക്കുന്നു. സോ വി സെലിബ്രേറ്റ്. സോ ദാറ്റ് ഈസ് 26th November. അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ ആണ്. നൗ നാഷണൽ മിൽക്ക് ഡേ താഴെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ പോകുന്നില്ല. നൗ ചെയർമാൻ, GCMMFന്റെ ചെയർമാൻ ആയിരുന്നു. GCMMF എന്ന് പറഞ്ഞാൽ ഗുജറാത്ത് കോഓപ്പറേറ്റീവ് മിൽക്ക് മാർക്കറ്റിംഗ് ഫെഡറേഷൻ. നമ്മുടെ കേരളത്തിലെ ഇങ്ങനൊരു ഫെഡറേഷൻ ഉണ്ട്, കേരള കോഓപ്പറേറ്റീവ് മിൽക്ക് മാർക്കറ്റിംഗ് ഫെഡറേഷൻ. അതാണ് നമ്മൾ മിൽമ എന്ന് പറയുന്ന ആ പ്രസ്ഥാനം. നൗ അപ്പോൾ ഗുജറാത്തിലെ അദ്ദേഹം രൂപീകരിച്ചാണ് GCMMF. അതുപോലെ തന്നെ NDDB, നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡ്. ഈ നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡാണ് ഈ ഓപ്പറേഷൻ ഫ്ലഡിനെ ചുക്കാൻ പിടിക്കുന്ന ഓർഗനൈസേഷൻ. അതുപോലെ തന്നെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് റൂറൽ മാനേജ്മെന്റ്. ഇതിന്റെ എല്ലാം ചെയർമാനായിട്ടിരുന്ന ആണ്. ഇതിന്റെ എല്ലാം ഓർഗനൈസേഷനിൽ ഇദ്ദേഹത്തിന്റെ പിന്നെ ബുദ്ധിയാണ്. നൗ അതുപോലെ തന്നെ ഈ പഴയ കാലഘട്ടത്തിലേക്ക് ആദ്യം നമുക്ക് കൗ മിൽക്കിൽ നിന്ന് മിൽക്ക് പൗഡർ ഉണ്ടാക്കാനായിട്ടുള്ള ടെക്നിക്ക് നമുക്കറിയാമായി. എന്നാൽ ബഫല്ലോ മിൽക്കിൽ നിന്ന് മിൽക്ക് പൗഡർ ഉണ്ടാക്കാനുള്ള ടെക്നോളജി അറിയില്ല. അത് കുര്യന്റെ നേതൃത്വത്തിൽ ആ ടെക്നോളജി. സോ ദ ഫസ്റ്റ് ഡയറി മാൻ ടു പ്രൊഡ്യൂസ് മിൽക്ക് പൗഡർ ഫ്രം ബഫല്ലോ മിൽക്ക് അതാരാണ്? ഡോക്ടർ വർഗീസ് കുര്യൻ. അപ്പൊ ഇങ്ങനെയുള്ള പല ചോദ്യങ്ങളും ഈ ഭാഗത്തുനിന്ന് വേണമെങ്കിൽ ചോദിക്കാം. അദ്ദേഹം ഗുജറാത്തിലെ നന്ദിയാട് എന്ന് പറയുന്ന സ്ഥലത്ത് September 9, 2012 അന്തരിച്ചു. മനസ്സിലായി? അപ്പോൾ ഡോക്ടർ കുര്യന്റെ മെമ്മേഴ്സ്, അതായത് ഇദ്ദേഹത്തിന്റെ ഒരു ഓട്ടോബയോഗ്രഫി, അതിന്റെ പേരാണ് I Too Had a Dream. അപ്പോൾ I Too Had a Dream എന്ന് പറയുന്ന പുസ്തകം ആരെക്കുറിച്ചാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ വർഗീസ് കുര്യനെ കുറിച്ചാണ് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് തീർച്ചയായിട്ടും മനസ്സിലാക്കുക. ഇത് വളരെ പ്രയോജനം ചെയ്യുന്നതായിരിക്കും. വീണ്ടും നമ്മുടെ അടുത്ത ഒരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം. താങ്ക് യു വെരി മച്ച്.